ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്നിവിടെ കാണിക്കുന്നത് ഒരു ബട്ടർ ചിക്കൻ്റെ റെസിപ്പിയാണ്. റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വേഗത്തിൽ തന്നെ നോക്കാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് നമുക്ക് ബോൺലെസ് ചിക്കനാണ് വേണ്ടത്. ബോൺലെസ് ചിക്കൻ ചെറുതായി സ്ക്വയറായി കട്ട് ചെയ്ത് കഴുകി ക്ലീൻ ചെയ്തതാണ് എടുത്തിട്ടുള്ളത്. ഒരു 400 ഗ്രാം ചിക്കൻ ഉണ്ടാകും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. ബട്ടർ ചിക്കൻ്റെ ഗ്രേവി എന്ന് പറയുമ്പോൾ അധികം സ്പൈസി അല്ലാത്ത ഒരു കറിയാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഇതിന്. റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും ബട്ടർ ചിക്കൻ. ഈ ഒരു റെസിപ്പി വീട്ടിൽ ഉണ്ടാക്കുന്നതിന് മുന്നേ വരെ റെസ്റ്റോറൻറ്റുകളിൽ പോയാൽ ഞാൻ ആദ്യം ഓർഡർ ചെയ്യുന്നത് ബട്ടർ ചിക്കൻ്റെ ഗ്രേവിയാണ്. ഈ ചിക്കനൊക്കെ നന്നായി മാരിനേറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സ് ആവശ്യമുണ്ട്. ഒരു 10-12 എണ്ണം മതിയാകും. ഒരു ബൗളിലേക്ക് ഇതിട്ടതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഇതൊന്ന് കുതിർത്ത് വെക്കാം. ഇനി ഈ ബട്ടർ ചിക്കനിലേക്ക് ഏറ്റവും ആവശ്യമുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ബട്ടർ. ബട്ടർ ചിക്കൻ ഫ്രൈ ചെയ്യാനും കറി ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ബട്ടർ എടുക്കാം. ഞാനിവിടെ ഒരു 50 ഗ്രാം ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഗ്യാസ് സ്റ്റോപ്പിലേക്ക് ഒരു പാത്രം വെച്ചതിന് ശേഷം ഈ ബട്ടർ അങ്ങ് ഇട്ട് കൊടുത്ത ശേഷം ഇതൊന്ന് മെൽറ്റ് ചെയ്യാനായി വെയിറ്റ് ചെയ്യാം. നാട്ടിലാണെങ്കിൽ അമൂലിൻ്റെ ബട്ടർ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് കറക്റ്റ് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ബട്ടർ യൂസ് ചെയ്യണം. അല്ലെങ്കിൽ സാധാരണ വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ ഓയിൽ യൂസ് ചെയ്താൽ മതി. ബട്ടറൊക്കെ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസസ് ഓരോന്നായി പതുക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ചിക്കൻ പതുക്കെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നാൽ പുറമൊക്കെ നല്ല ക്രിസ്പായിട്ട് നല്ല മൊരിഞ്ഞു വരികയും വേണം. അങ്ങനെയുള്ള രീതിയിൽ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് പതുക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ചിക്കനൊക്കെ ഒരു ഭാഗം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ ഭാഗവും കൂടെ ഒന്ന് മൊരിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി വെന്തു നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ചിക്കനൊക്കെയും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം ഈ പാത്രത്തിലേക്ക് ഒരു പീസ് ബട്ടർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മെൽട്ടായ ശേഷം 1.5 മുറി വലിയ ഉള്ളിയാണ് എടുക്കുന്നത്. നന്നായി ചെറുതായി കട്ട് ചെയ്തതാണിത്. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. ഈ ബട്ടർ ചിക്കൻ്റെ ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടി 2 വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 മുറി ഉള്ളി ഇവിടെ വഴറ്റാനായി എടുത്തു. 1/2 മുറി ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഉള്ളി ഒന്ന് ജസ്റ്റ് വാടിയാൽ മതി, നല്ലോണം വാടണ്ട. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും ചെറുതായൊന്ന് വഴറ്റിയെടുത്താൽ മതി. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറിയാൽ മതി. ഇനി ഇതിലേക്ക് എടുത്തിട്ടുള്ളത് 2 വലിയ തക്കാളി, നന്നായി പഴുത്തിട്ടുള്ള തക്കാളിയാണ്. ഇത് ചെറുതായി കട്ട് ചെയ്തതാണ്. ഇതുകൂടെ ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ഇളക്കിയെടുക്കാം. ഞാനിവിടെ ബട്ടർ ചിക്കൻ്റെ ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് കാണിക്കുന്നത്. സാധാരണ ബട്ടർ ചിക്കൻ റെസിപ്പി ചെയ്യുമ്പോൾ തക്കാളി വേറെ വേവിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൂടാതെ ഉള്ളി, കാഷ്യൂ നട്ട്സ് ഇത് രണ്ടും കൂടെ വേറെ വഴറ്റിയെടുത്ത് ഇതും സെപ്പറേറ്റ് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ കാണിക്കുന്ന മെത്തേഡിൽ ഇതൊക്കെയും ഒരുമിച്ച് വഴറ്റി ഒന്നായി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ചെറുതായി വഴന്നു വന്ന ശേഷം ഇതിലേക്ക് കുതിർത്ത് വെച്ച കാഷ്യൂ നട്ട്സ് കൂടെ ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. കാഷ്യൂ നട്ട്സും കൂടെ ഇവിടെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഇത് അരച്ചെടുക്കാനുള്ളതാണ്.
പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം ഇത് തണുക്കാനായി മാറ്റി വെക്കാം. ഇത് തണുത്ത ശേഷം ഒന്ന് അരച്ചെടുക്കണം. ഇനി ഈ പാനിലേക്ക് തന്നെ കറി റെഡിയാക്കി എടുക്കാം. അതിനായി ഒരു പീസ് ബട്ടർ ഇട്ട ശേഷം ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി നേരത്തെ മാറ്റി വെച്ച ഒരു മുറി ഉള്ളി ചെറുതായി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായി വാടിയാൽ മതി. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായി വട്ടത്തിൽ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനായി ഇതിലേക്ക് വേറൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി നേരത്തെ അരച്ചു വെച്ച ഗ്രേവി ഈ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഇത് അരക്കുമ്പോൾ ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇനി ഇതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി, ഒരു അര ഗ്ലാസ് മതിയാകും. ഗ്രേവി ലൂസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ബട്ടർ ചിക്കൻ്റെ ഗ്രേവി നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക. തിക്കായിട്ട് മതിയെങ്കിൽ അര ഗ്ലാസ് മുതൽ 1 ഗ്ലാസ് വരെ വെള്ളം ചേർക്കാവുന്നതാണ്. ലൂസായിട്ട് വേണമെങ്കിൽ ഒരു 2 ഗ്ലാസ് വരെ വെള്ളം ചേർക്കാം. ഞാനിവിടെ കുറച്ച് വെള്ളം മിക്സിയിൽ ഒഴിച്ചിട്ടാണ് ചേർക്കുന്നത്. ഇത് നല്ലോണം തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടെ ചേർത്താൽ കുറച്ച് ലൂസാകും, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിച്ചു പോകും. ഉപ്പ് ഒഴിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. എന്നിട്ടിത് നന്നായി ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോൾ ഈ ഗ്രേവി നന്നായി വെന്ത് വരും. വെന്തുവരക്കും നേരത്തെ റെഡിയാക്കി വെച്ച ചിക്കൻ ഈ ഗ്രേവിയിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കും. ഇനി ഇത് ഒന്നുകൂടെ നന്നായി ഇളക്കി കൊടുക്കാം. ചിക്കൻ ഇട്ട ശേഷം ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഇളക്കി കൊടുക്കാം. ബട്ടർ ചിക്കൻ വേവിക്കുന്നത് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് ചെറുതായി ഇളക്കി എടുത്താണ് വേവിച്ചെടുക്കേണ്ടത്. ഇതിങ്ങനെ ഇളക്കാതെ വെച്ച് പോയാൽ അടിയിൽ പിടിക്കും. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് കസൂരി മേത്തി. ഇത് ഉലുവയില ഉണക്കി പൊടിച്ചതാണ്. ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങാൻ കിട്ടും. ബട്ടർ ചിക്കൻ്റെ മറ്റു കറികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ടേസ്റ്റ് ഈ ഉലുവയില ചേർക്കുമ്പോഴാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഈ കസൂരി മേത്തി നിർബന്ധമായും ചേർക്കണം. 1 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയില കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കേണ്ടതുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷമാണ് ഇത് ചേർക്കേണ്ടത്. റെസ്റ്റോറൻറ്റുകളിൽ കിട്ടുന്ന ബട്ടർ ചിക്കൻ്റെ അതേ ടേസ്റ്റ് കിട്ടാനായി ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 50 ഗ്രാം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. ഇതിന് പകരം 1/2 കപ്പ് പാലൊഴിച്ച് കൊടുത്താൽ മതി. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ 1/2 കപ്പ് പാലൊഴിച്ച് കൊടുക്കണം. എന്നിട്ട് ചെറുതായി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളി ബട്ടർ ചിക്കൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. ഈ ഒരു റെസിപ്പി ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, പൊറോട്ടയുടെ കൂടെ എങ്ങനെ വേണമെങ്കിലും കോമ്പിനേഷൻ ചെയ്യാം. അത്രക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രേവിയാണിത്. നല്ല തിക്കായിട്ടുള്ള ഒരു ഗ്രേവിയാണ്. വളരെ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇനി
ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രഷ് ക്രീം വെച്ച് ഡെക്കറേഷൻ ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഒരു പീസ് ബട്ടർ കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബട്ടർ ചിക്കൻ്റെ കറി റെസ്റ്റോറൻറ്റ് സ്റ്റൈലായി. റെസ്റ്റോറൻറ്റിൽ ബട്ടർ ചിക്കൻ ഗ്രേവി കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയാണ് മുകളിൽ ഒരു പീസ് ബട്ടർ ഇട്ടിട്ടുണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. നിങ്ങൾക്ക് ഞാനുണ്ടാക്കി ഈ ബട്ടർ ചിക്കൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ബോക്സിലൂടെ ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാനും മറക്കരുത്. വീണ്ടും വീണ്ടും ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നല്ല നല്ല റെസിപ്പിയുമായിട്ട് വേഗം തന്നെ കാണാം ഇൻഷാ അല്ലാ.